ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സമോച്ചീസ്. ഇന്ന് ഞാൻ ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങാക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് മീനൊന്നും ഇല്ലെങ്കിലും മീൻകറിയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഇതേപോലെ നന്നായിട്ട് വിളഞ്ഞ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു സവോള, മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കൊണ്ടുവരാം. അടുത്തായിട്ട് നമുക്ക് ഈ കറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. കറി നമുക്കൊരു ചട്ടിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്തിരുന്ന മാങ്ങ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല വിളഞ്ഞ മാങ്ങ എടുക്കുക. അപ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് നല്ലൊരു പുളിയും മധുരമൊക്കെ കിട്ടും. അങ്ങനെ വരുമ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് തോന്നുന്നത്, ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അത് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എടുത്തിരുന്ന സവോള ഇതുണ്ടായി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളകും ഇഞ്ചിയും അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എടുത്തിരുന്ന തേങ്ങ ഞാൻ ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തേങ്ങ അരച്ച് മീൻകറിയൊക്കെ തയ്യാറാക്കുന്ന അതേപോലെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം, അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കറി റെഡിയായി കഴിയുമ്പോഴത്തേനും ഈ കൺസിസ്റ്റൻസി വരുന്ന രീതിയിൽ വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പം അല്പം കൂടെ ഇത് കഷ്ണമൊക്കെ വെന്ത് വരണ്ടേ. അപ്പോൾ അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കറി ഞാനൊരു സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 4-5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ഒരു 4-5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. അതായത് ഇവിടെ നന്നായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ മാങ്ങയും ഈ സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് കുറുകി വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. വേണ്ട ഒരു 2-3 മിനിറ്റ് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വരും. വീണ്ടും ഒന്ന് അടിച്ചു കൊടുക്കാം. ചെറിയ തീയിൽ വേണം ഇനി കുക്ക് ചെയ്തെടുക്കാനായിട്ട്. കറി നമുക്ക് റെഡിയായോ നോക്കാം. ആ ഇതിവിടെ ഇതിൻ്റെ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. മാങ്ങയും സവോളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് അല്പം കടുക് വറുത്തിട്ട് കൊടുക്കണം. 2-3 വറ്റൽ മുളക്, അല്പം കറിവേപ്പില, ഒരു 2-3 ഉള്ളിയും കൂടെ ഇതിനകത്തേക്ക് ഒന്ന് വറുത്തിട്ട് കൊടുക്കുക. അതിനിവിടെ ഒരു പിഞ്ച് ഉലുവയും കൂടെ ചേർക്കണം കേട്ടോ. കറി ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. കടുക് ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ ഇത്. മീനൊന്നും ഇല്ലെങ്കിൽ കൂടി നമുക്ക് ചോറിനൊപ്പം കഴിക്കാനായിട്ട് പറ്റിയ നല്ല ഒരു അടിപൊളി കറിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. താങ്ക് യു.